ഹലോ, എല്ലാവർക്കും ജോബ് ക്വയറീസിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് അസം റൈഫിൾസ് റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ചാണ്. ടോട്ടൽ 131 വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പുരുഷന്മാർക്കും വനിതകൾക്കും ഒരുപോലെ അപേക്ഷിക്കാവുന്ന പോസ്റ്റാണ്. ജനറൽ ഡ്യൂട്ടി തസ്തികയിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ആർക്കൊക്കെ എങ്ങനെയെല്ലാം അപേക്ഷിക്കാമെന്ന് നോക്കാം. ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത് ജൂൺ 26-ാം തീയതിയാണ്. ജൂലൈ 25 വരെ ഡേറ്റ് ഉണ്ട്. അതിനുള്ളിൽ തന്നെ എല്ലാവരും അപേക്ഷിക്കുക. ജോബ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ സ്പോർട്സ് കോട്ട റിക്രൂട്ട്മെൻ്റ് ആണ്. അത്യാവശ്യം നല്ല സാലറി ഉള്ള ജോബാണ്. 19,900 മുതൽ 56,100 രൂപ വരെ പെർ മന്ത് സാലറി ലഭിക്കുന്ന ജോബാണ്. വേക്കൻസി നോക്കുകയാണെങ്കിൽ സ്പോർട്സിൻ്റെ എല്ലാ ഐറ്റംസിലേക്കും, അതായത് കരാട്ടെ, ഫുട്ബോൾ, ബോക്സിംഗ്, അത്ലറ്റിക്സ്, ലോങ് ജമ്പ്, അങ്ങനെ എല്ലാ ഐറ്റംസിലേക്കും സെപ്പറേറ്റ് വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏത് ഐറ്റത്തിനാണോ നിങ്ങൾക്ക് അപേക്ഷിക്കേണ്ടത് അത് ചെക്ക് ചെയ്തിട്ട് വേക്കൻസീസും ചെക്ക് ചെയ്തിട്ട് ജോബിന് വേണ്ടി അപ്ലൈ ചെയ്യുക. ഇനി നമുക്ക് ഏജ് ലിമിറ്റ് നോക്കാം. പറഞ്ഞിരിക്കുന്ന മിനിമം ഏജ് 18 വയസ്സാണ്, മാക്സിമം 23 വയസ്സാണ്. അപ്പോൾ പ്രായപരിധി 18 to 23 ആണ്. അതിനുള്ളിലുള്ളവർക്ക് അപേക്ഷിക്കാം. എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ 10ാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ ഇൻ്റർനാഷണൽ കോമ്പറ്റീഷൻ, നാഷണൽ കോമ്പറ്റീഷൻസ് അല്ലെങ്കിൽ ഇൻ്റർ യൂണിവേഴ്സിറ്റി ടൂർണമെൻറ്റ്സ്, നാഷണൽ സ്പോർട്സ് ഇതിലെല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളവർക്ക് അപേക്ഷിക്കാം. കൂടാതെ സ്കൂൾ നാഷണൽ ഗെയിംസിലെ അവാർഡ് വിന്നേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഫീസ് നോക്കുകയാണെങ്കിൽ ജനറൽ OBC കാൻഡിഡേറ്റ്സിന് 100 രൂപ ഫീസ് പറഞ്ഞിട്ടുണ്ട്. SC ST എക്സ് സർവീസ്മാൻ PWD കാൻഡിഡേറ്റ്സിന് ഫീസില്ല. താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. അതിന് തൊട്ടടുത്തായിട്ട് വരുന്ന ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ ലഭിക്കുന്നതാണ്. കൂടുതൽ ഇൻഫർമേഷൻസുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക്